കോഴിക്കോട് ലോ കോളേജിൽ സംഘർഷം. എസ് എഫ് ഐ കെ എസ് യു പ്രവർത്തകർ ഏറ്റുമുട്ടി. പരിക്കേറ്റ 9 പേർ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. മിഥില ബാലൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി കോഴിക്കോട്ട് നിന്ന്. മിഥില, എന്താണ് ഇങ്ങനൊരു സംഘർഷത്തിന് കാരണം? പോലീസിൽ നിന്നും ആശുപത്രിയിൽ നിന്നും ലഭ്യമാകുന്ന വിവരങ്ങൾ എങ്ങനെ? രഞ്ജിത്ത്, പോലീസിൽ നിന്നും ലഭ്യമാകുന്ന വിവരം എന്നത് അല്പസമയം മുമ്പാണ് കോഴിക്കോട് ലോ കോളേജിൽ എസ് എഫ് ഐ കെ എസ് യു പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടിയത് എന്നാണ്. അതേസമയം തന്നെ കെ എസ് യുവിന്റെ ആരോപണം എന്നത് യാതൊരു തരത്തിലുള്ള പ്രകോപനവും ഇല്ലാതെ എസ് എഫ് ഐ പ്രവർത്തകർ ആക്രമിക്കുകയായിരുന്നു എന്നാണ്. ഇന്ന് കോൺഗ്രസിന്റെ പലസ്തീൻ ഐക്യദാർഢ്യ റാലി നടക്കുന്നതിനാൽ കോളേജിൽ കെ എസ് യു പ്രവർത്തകർ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ജനറൽ ക്യാപ്റ്റൻ അമിൻ ജോജി ചബാനെ എസ് എഫ് ഐ പ്രവർത്തകർ വളഞ്ഞിട്ട് ആക്രമിച്ചു എന്ന ഒരു ആരോപണമാണ് ഇപ്പോൾ കെ എസ് യു ഉന്നയിക്കുന്നത്. ഈ പരിക്കേറ്റ ആൾ അല്ലെങ്കിൽ എസ് എഫ് ഐ പ്രവർത്തകർ ആക്രമിച്ച അമൽ ജ്യോതി സബാനെ ആശുപത്രിയിലേക്ക് മാറ്റുന്നതിനിടെ കൂടുതൽ കെ എസ് യു പ്രവർത്തകരെ എസ് എഫ് ഐ പ്രവർത്തകർ മാരകായുധങ്ങളുമായി എത്തി പരിക്കേൽപ്പിച്ചു എന്നും കെ എസ് യു ആരോപിക്കുന്നുണ്ട്. ഇങ്ങനെ 9 കെ എസ് യു പ്രവർത്തകർക്ക് പരിക്കുപറ്റി എന്നാണ് ഇവർ പറയുന്നത്. അതേസമയം തന്നെ എസ് എഫ് ഐയുടെ മുൻ കോളേജ് യൂണിയൻ ചെയർമാനും എസ് എഫ് ഐ യൂണിറ്റ് വൈസ് പ്രസിഡന്റുമായ മുഹമ്മദ് ഷഫീഖിനും ഈ ഒരു ആക്രമണത്തിൽ ഗുരുതര പരിക്കുണ്ട്. ഇരു വിഭാഗങ്ങളും ആരോപണ പ്രത്യാരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതേസമയം പോലീസിൽ നിന്നും ലഭ്യമാകുന്ന വിവര പ്രകാരമാണെങ്കിൽ ഇരു വിഭാഗവും തമ്മിലുള്ള ഒരു സംഘർഷമാണ്, രാഷ്ട്രീയ സംഘർഷമാണ് ലോ കോളേജിൽ ഉണ്ടായത് എന്ന ഒരു വിശദീകരണമാണ് പോലീസ് പറയുന്നത്. പോലീസ് ഇപ്പോൾ ലോ കോളേജിലുണ്ട്. അതേസമയം തന്നെ എസ് എഫ് ഐ പ്രവർത്തകരെ, ക്ഷമിക്കണം, കെ എസ് യു പ്രവർത്തകരെ ആക്രമിച്ച എസ് എഫ് ഐ നേതാക്കൾക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് കെ എസ് യു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ ചേവായൂർ പോലീസ് സ്റ്റേഷനിൽ ചെറിയ രീതിയിലുള്ള പ്രതിഷേധം നടത്തുന്നുണ്ട്. കെ എം അഭിജിത്തിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ പ്രവർത്തകർ പോലീസുമായി ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മിഥില ബാലൻ കോഴിക്കോട്ട് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. കോഴിക്കോട് ലോ കോളേജിൽ എസ് എഫ് ഐ കെ എസ് യു പ്രവർത്തകർ ഏറ്റുമുട്ടി. 9 പേർ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.